നമസ്കാരം. ഞാൻ ശശിഭൂഷൺ മാസ്റ്റർ. പ്രകൃതി സുകൃതിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നേരത്തെ പല വീഡിയോകളായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വിരുദ്ധാഹാരം എന്നത്. നമ്മുടെ വീഡിയോകളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള വിരുദ്ധ ചേരുവകളില്ലാത്ത രീതിയിലുള്ള പാചക രീതികളാണ് ഞാൻ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നതെന്ന് മാത്രം. ഒരു വീഡിയോയിൽ വിരുദ്ധാഹാരത്തെക്കുറിച്ച് അല്പം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറേയും കൂടി ആഴത്തിൽ ചില കാര്യങ്ങൾ പറയാമെന്ന് തോന്നി. കാരണം ഞാനിന്ന് ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു അമ്മൂമ്മ, ആ അമ്മൂമ്മയുടെ ഒക്കത്ത് ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ടാകും. ആ കുട്ടിക്ക് ആ അമ്മൂമ്മ ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് നോക്കിയപ്പോൾ അതിൽ പുട്ടുണ്ട്, അതിലേക്ക് പഴം ഉടച്ചിട്ടുണ്ട്, അല്പം പാലുണ്ട്, പഞ്ചസാരയുണ്ട്, കൂടാതെ ആ കുട്ടിയുടെ കയ്യിൽ ഒരു ബിസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ഇത്രയും വിരുദ്ധമായിട്ടുള്ള ചേരുവകളാണ് ആ കുട്ടിക്ക് അമ്മൂമ്മ തൻ്റെ അറിവില്ലായ്മ കൊണ്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നുകയാണ്. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, ചില ആളുകൾക്കൊക്കെ ചില മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ചില മരണങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, അദ്ദേഹം പച്ചക്കറി മാത്രം കഴിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു പുകവലിയോ മദ്യപാനമോ ഒന്നും ഇല്ലാത്തൊരാളാണ്, എന്നിട്ടും അയാൾക്കിങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നു എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ആഹാരത്തിൻ്റെ ഇത്തരം ചില നിയമങ്ങൾ പാലിക്കാതെ ചെറുപ്പം തൊട്ടേ നമ്മൾ ശീലിച്ചു വന്നുകൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള വിരുദ്ധാഹാരം എന്നത്. അപ്പോൾ സാധാരണ വിരുദ്ധാഹാരം എന്ന് പറയുമ്പോൾ ആയുർവേദ ശാസ്ത്രപ്രകാരം 18ഓളം വിരുദ്ധ രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് പ്രകൃതി രീതിയിലേക്ക് വരുമ്പോൾ അതിൽ ഒരു വിരുദ്ധ രീതിക്ക് ആണ് കൂടുതൽ പ്രാധാന്യം. അതായത് കൂടെ ചേർക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങൾ ചേർത്ത് കഴിക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ. പ്രകൃതി ജീവന പ്രകാരം ശരീരത്തിന് പാടില്ലാത്ത ഒരുപാട് ഭക്ഷണ രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ശരീരത്തിന് യോജിച്ചതായിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് യോജിച്ചത് മാത്രമേ നൽകാവൂ. അപ്പോൾ മത്സ്യമാംസാദികൾ, അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങളും അതൊക്കെ പ്രകൃതി രീതി പ്രകാരം ശരീരത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് അത്തരം വിരുദ്ധ രീതികളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നില്ല. അതായത് വിരുദ്ധാഹാരം എന്ന് പറയുമ്പോൾ പലപ്പോഴും പറയാറ് മീനും മോരുമായിട്ട് പാടില്ല, അല്ലെങ്കിൽ ഇറച്ചിയും തൈരുമായിട്ട് പാടില്ല, അല്ലെങ്കിൽ നെയ്യും തേനുമായിട്ട് പാടില്ല, പാലും പഴവുമായിട്ട് പാടില്ല, ഇങ്ങനെയൊക്കെ പല അതും പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ പാലും അതേപോലെ തന്നെ നെയ്യും അല്ലെങ്കിൽ മത്സ്യവും മാംസവും ഇതൊക്കെ അല്ലെങ്കിൽ തന്നെ ശരീരത്തിന് വിരുദ്ധമാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. അത് യാഥാർത്ഥ്യമായിട്ട് നമുക്കൊക്കെ അനുഭവപ്പെട്ടതുമാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള വിരുദ്ധങ്ങൾ മാറ്റി നിർത്തുമ്പോൾ അവർക്ക് സുഖം കിട്ടുന്നതായിട്ട് നിരന്തരം നമ്മുടെ മുന്നിൽ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണ രീതികൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അതിൽ തന്നെ ചിലതൊന്നും കൂടി ചേർക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പഴങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പച്ചക്കറികൾ കഴിക്കരുത്. അതേപോലെ തന്നെ പഴങ്ങളിൽ തന്നെ പുളിയുള്ളതും മധുരമുള്ളതും ഒന്നിച്ച് കഴിക്കരുത്. കൂടാതെ പഴങ്ങൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കരുത്. അതേപോലെ തന്നെ ധാന്യത്തോടൊപ്പം മധുരം ചേർത്ത് കഴിക്കരുത്, അല്ലെങ്കിൽ ധാന്യത്തോടൊപ്പം പഴങ്ങൾ ചേർത്ത് കഴിക്കരുത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് പറ്റിയ ഭക്ഷണം തന്നെ ചിലതൊന്നും കൂടെ ചേർത്ത് കഴിക്കാൻ പാടില്ല. അത്തരം വിരുദ്ധ രീതികളെക്കുറിച്ചാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് അറിയണമെങ്കിൽ ആദ്യം നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ അറിയണം.
അപ്പോൾ വായിൽ തുടങ്ങി നമ്മുടെ മലദ്വാരം വരെ നീളുന്ന ഒരു വലിയൊരു യാത്രയാണ് ഓരോ ഭക്ഷണത്തിനും ഉണ്ടാകുന്നത്. അപ്പോൾ ദഹനേന്ദ്രിയ വ്യവസ്ഥയെക്കുറിച്ച് ശാസ്ത്രം പറയുന്നത് രണ്ടാമത്തെ തലച്ചോർ എന്നാണ്. തലച്ചോറിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം. അതേപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ഭാഗമായിട്ടാണ് ദഹനേന്ദ്രിയ വ്യവസ്ഥയെ കാണുന്നത്. കാരണം ഒട്ടനവധി നാഡീവ്യൂഹങ്ങൾ, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അവയവങ്ങൾക്കുപരിയായിട്ട് ഒട്ടനവധി നാഡീവ്യൂഹങ്ങൾ കൂടി അതിനെ സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ശരീരത്തിന് ആവശ്യമായ ഊർജം കിട്ടുന്നതിന് വേണ്ടി ഭക്ഷണത്തെ വിഘടിപ്പിച്ച് രക്തത്തിലേക്ക് എത്തിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ദഹനം എന്ന് പറയുന്നത്. അപ്പോൾ ദഹനം നടത്തി ശരീരത്തിന് കിട്ടേണ്ട ഊർജം എന്ന് പറയുന്നത് അന്നജത്തിൽ നിന്ന്, അതേപോലെ കൊഴുപ്പിൽ നിന്ന്, മാംസ്യത്തിൽ നിന്ന്, ജീവകങ്ങളിൽ നിന്ന്. അപ്പോൾ ഇവയെ ഓരോന്നും, ഈ ഓരോ വിഭാഗത്തിലും പെട്ട ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഓരോ അവയവങ്ങളും അവയ്ക്കൊക്കെ ഓരോ ദഹന സമയവുമാണുള്ളത്. അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ അധികവും വേവിച്ചിട്ടാണ് കഴിക്കുന്നത്. പ്രത്യേകിച്ച് ധാന്യങ്ങൾ, അരിയായാലും ഗോതമ്പായാലും അല്ലെങ്കിൽ റാഗി ആയാലും ഇതൊക്കെ വേവിച്ചിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റും. സത്യത്തിൽ ഇതൊന്നും നമ്മുടെ ഭക്ഷണമല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ധാന്യങ്ങളെല്ലാം ശരിക്ക് കിളികൾക്കുള്ള ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെയാണ് അവയ്ക്ക് അത് വേവിക്കാതെ കഴിക്കാൻ സാധിക്കും. അപ്പോൾ ശരീരത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് വേവിക്കാതെ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഉള്ള ദഹനരസങ്ങളും ദഹന സമയവുമാണ് നിർണ്ണയിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ രീതികൾ ചെറുപ്പം തൊട്ടേ നമ്മൾ അങ്ങനെ കഴിച്ച് ശീലിച്ചതുകൊണ്ട് അങ്ങനെ പാകപ്പെടുത്തി എടുത്തു എന്ന് മാത്രം. വേവിക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിനുണ്ടാവുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമ്മൾ നേരത്തെ പല വീഡിയോകളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, ശരീരത്തിന് വലിയ അധ്വാനം അതിനില്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ ശരീരത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കാൻ സാധിക്കും. കൂടാതെ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് ദഹനത്തിന് വലിയ അധ്വാനമില്ലാതെ അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ വേവിക്കാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ധാന്യങ്ങൾ ദഹിപ്പിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് മറ്റു വിഭാഗം ഭക്ഷ്യവസ്തുക്കളെ ദഹിപ്പിക്കാൻ ശരീരത്തിന് കഴിയില്ല. കാരണം അവിടെ അതിനു വേണ്ട ദഹനരസങ്ങൾ മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ശരീരത്തിന് പറ്റാവുന്നത് പച്ചക്കറികൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ ചോറ് അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണമായിട്ടുണ്ടാക്കുന്ന പലഹാരങ്ങൾ ഇതോടൊപ്പം ഒക്കെ നമുക്ക് പച്ചക്കറികൾ കൊണ്ടുള്ള കറികളായിട്ടും മറ്റ് വിഭവങ്ങളായിട്ടും ഒക്കെ കഴിക്കാം. സാധാരണ നമ്മൾ വരുത്തുന്ന ഒരു വിരുദ്ധ രീതി എന്ന് പറയുന്നത് പുട്ടും പഴവും, അല്ലെങ്കിൽ ചപ്പാത്തിയും കടലക്കറിയും, അല്ലെങ്കിൽ പുട്ടും ചെറുപയർ കറിയും, അതല്ലെങ്കിൽ ഉപ്പുമാവും പഴവും, ഈ രീതിയിലുള്ള വിരുദ്ധ രീതികൾ സാധാരണ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കുന്ന കറികളോ മറ്റ് വിഭവങ്ങളോ ഉപയോഗിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു വിരുദ്ധ രീതിയെ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചേരാൻ പാടില്ലാത്ത തമ്മിൽ ചേർത്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ശരീരത്തിന് അവയെ ശരിയായിട്ട് ദഹിപ്പിക്കാൻ കഴിയാതെ ദഹന പ്രതിസന്ധിയിലേക്ക് വരും. അപ്പോൾ ഈ തകരാറ് നമ്മൾ ആവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ അത് പലതരത്തിലും ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാനും കാലക്രമേണ വലിയ വലിയ പ്രതിസന്ധികളിലേക്ക്, അസുഖങ്ങളിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിയമം പാലിച്ച് ജീവിക്കുക എന്നത് ഏതൊരു ജീവിയുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ധർമ്മമാണ്, അല്ലേ? നമുക്കറിയാം, ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. പറവകൾ ആകാശത്തിലെ നിയമങ്ങൾ പാലിക്കുന്നു, മത്സ്യങ്ങൾ ജലത്തിലുള്ള നിയമങ്ങൾ പാലിക്കുന്നു. പക്ഷേ മനുഷ്യൻ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും തെറ്റിക്കുന്നു. പ്രകൃതിയുടെ നിയമങ്ങൾ തെറ്റിക്കുന്നു, ശരീരത്തിൻ്റെ നിയമങ്ങൾ തെറ്റിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണത്തോടൊപ്പം വെള്ളം ചേർത്ത് കുടിക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആമാശയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് നേർത്ത് കളയും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ശരീരം വീഴും. അപ്പോൾ നമ്മൾ വെള്ളം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ എന്നാണ് പറയുക, ശേഷമാണെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞിട്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ലളിതമായിട്ടുള്ള ചില നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് സുന്ദരമായ ഒരു ഭക്ഷണ രീതി, ശരീരത്തിനും മനസ്സിനും ഒക്കെ ഇണങ്ങുന്ന ഒരു ഭക്ഷണ രീതി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. പാചകം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭക്ഷണത്തെ കേടാക്കലാണ്. എന്നാൽ 2 നേരം പാചകം ചെയ്ത ഭക്ഷണവും അല്ലെങ്കിൽ വേവിച്ച ഭക്ഷണവും 1 നേരം വേവിക്കാത്ത ഭക്ഷണവും കഴിച്ചുകൊണ്ട് നമുക്ക് ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. തുടർന്നുള്ള വീഡിയോകളിൽ ഇതേപോലെ പ്രസക്തമായ കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. പ്രകൃതി സുകൃതിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റുകൾ എഴുതാനും അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ പ്രോത്സാഹനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.